السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. الدعوة الإسلامية كمديا قرآن برنام 235. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. سيقولون ثلاثة رابعهم كلبهم ويقولون خمسة سادسهم كلبهم رجما بالغيب ويقولون سبعة وثامنهم كلبهم قل ربي أعلم بعدتهم ما يعلمهم إلا قليل فلا تمار فيهم إلا مراء ظاهرا ولا تستفت فيهم منهم أحدا. صدق الله العظيم. سيقولون ثلاثة رابعهم كلبهم أصحاب الكهف إن എണ്ണത്തെ കുറിച്ച് പല വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് വന്നിട്ടുള്ളത്. അവർക്ക് ഗുഹാവാസികളെക്കുറിച്ച്, ഗുഹാവാസികൾ മൂന്ന് പേരാണ്, റാബിയുഹും കൽബുഹും അബ്ദുൽ നാലാമൻ അവരുടെ നായയായിരുന്നുവെന്നും, അതേസമയം യഖൂലൂന ഹംസത്തും സാദിസുഹും കൽബുഹും അവർ അഞ്ച് പേരാണ്, അതിൽ ആറാമൻ അവരിലെ കൽബു നായയായിരുന്നുവെന്നും മറ്റു ചിലരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്നത് റജമൻ ബിൽ ഗൈബ്, അദൃശ്യകാര്യങ്ങൾ ഊഹിച്ചു പറയുകയാണ് അവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതേസമയത്ത് അവർ ഏഴ് പേരാണ്, എട്ടാമത്തേത് അവരുടെ നായയും എന്ന് വേറെ ചിലർ പ്രസ്താവിക്കുന്നു. ഉന്നബിയെ തങ്ങൾ പറയണം, തങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. റബ്ബി ആലമു ബിഅദ്ദതിഹിം, എൻ്റെ രക്ഷിതാവ് അവരുടെ എണ്ണത്തെ സംബന്ധിച്ച് ഏറ്റവും അറിയുന്നവനാകുന്നു. മാ യഅലമുഹും ഇല്ലാ ഖലീൽ, അല്പം ചിലരല്ലാതെ അവരെക്കുറിച്ച് അറിയുന്നതുമല്ല. ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഉം ളാഹിറാ, അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ സ്പഷ്ടമായ ഒരു തർക്കമല്ലാതെ താങ്കൾ തർക്കിക്കരുത്. വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദ, അവരെക്കുറിച്ച് ജനങ്ങളിൽ ആരോടും തങ്ങൾ ഒരു തീരുമാനം ആവശ്യപ്പെടുകയും അരുത്. മഹാന്മാരായ അസ്ഹാബുൽ കഹ്ഫ്, അവരുടെ എണ്ണത്തെ സംബന്ധിച്ച് മൂന്ന് അഭിപ്രായങ്ങൾ ജനങ്ങളുണ്ട്, ഉന്നയിക്കുന്നുണ്ട്. ആ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, അവരുടെ എണ്ണം അള്ളാഹു ഏറ്റവും അറിയുന്നവനാണെന്നും, ചുരുക്കം ചിലർക്കല്ലാതെ അവരെപ്പറ്റി വിവരമില്ലെന്നും അള്ളാഹു കൂട്ടിച്ചേർത്ത് പറയുകയാണ്. ഇതിൽ നിന്നും അവരുടെ എണ്ണം ഏഴും എട്ടാമത്തേത് നായുമാണെന്ന അഭിപ്രായമാണ് ശരിയെന്നും, ആ പക്ഷക്കാർ ചുരുക്കമാണെന്നും ഗ്രഹിക്കാം. അപ്പോൾ ആ അഭിപ്രായമാണ് പരിശുദ്ധമായ ഖുർആനുൽ ശരീഫിൽ അള്ളാഹു പറഞ്ഞ ആ അഭിപ്രായം. ചിലർ മാത്രമേ അഭിപ്രായപ്പെട്ടിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ അവരുടെ എണ്ണം ഏഴും, ഏഴാളുകളാണ് അവർ ഉണ്ടായിരുന്നത്, അതിൽ എട്ടാമത്തെ നായയാണ്. അപ്പം ആ നായയെ കൂടി അസ്ഹാബുൽ കഹ്ഫിലായി അള്ളാഹു തആല പരിഗണിക്കുകയാണ് എന്നർത്ഥം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി തഫ്സീറുകളിൽ കാണാൻ കഴിയും. മാ യഅലമുഹും ഇല്ലാ ഖലീൽ എന്ന് പറഞ്ഞ ആ അഭിപ്രായക്കാരനാണ് ഞാനും എന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി സാദുൽ മസീർ എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ വിഭാഗം വ്യക്തമായ അറിവോടും സംശയമില്ലാതെയുമാണ് അവരുടെ അഭിപ്രായം നിർവഹിച്ചിട്ടുള്ളത്. അദൃശ്യ കാര്യങ്ങളിൽ അഥവാ മായ യഖൂ റജമം ബിൽ ഗൈബ്,
റജ്മം ബിൽ ഗൈബ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് അദൃശ്യകാര്യങ്ങൾ ഊഹിച്ചു പറയുകയാണ് എന്ന് ആക്ഷേപം യഥാർത്ഥത്തിൽ സയഖൂലൂന സലാസത്തുർ റാബിഉഹും ഖൽബുഹും വയഖൂലൂന ഖംസത്തും സാദിസുഹും ഖൽബുഹും എന്ന ആ വിഭാഗത്തെക്കുറിച്ചാണ് അള്ളാഹു തആല അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് ഈ അഭിപ്രായം അഥവാ യഖൂലൂന സബഅത്തും വസാമിനുഹും കൽബുഹും അവർ ഏഴുപേരാണ് എന്നും എട്ടാമത്തത് അവരുടെ നായയാണ് എന്ന അഭിപ്രായങ്ങളുമാണ് യഥാർത്ഥത്തിൽ അധിക മുഫസ്സിറുകളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് എന്ന് മഹാനായ ആലൂസി റഹ്മഹുള്ളാഹ് അദ്ദേഹത്തിൻ്റെ റൂഹുൽ മഅാനിയിലും വിവരിച്ചിട്ടുണ്ട്. അവരുടെ എണ്ണം എത്ര എന്നുള്ളതിലല്ല തർക്കം. യഥാർത്ഥത്തിൽ അവർ അനുഭവിച്ച ആ ത്യാഗം, പരിശുദ്ധമായ ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ അവർ അനുഭവിച്ച ആ ത്യാഗമാണ് അവർ യുവാക്കളായിരിക്കെ അവർ അനുഭവിക്കേണ്ടി വന്ന ആ ത്യാഗത്തെക്കുറിച്ചുള്ള പ്രമേയമാണ് യഥാർത്ഥത്തിൽ ഈ അസ്ഹാബുൽ കഹ്ഫിൻ്റെ ഈ വിവരണത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടുന്ന കാര്യമായ പാഠം. ഇൻഷാല്ലാ അതിൻ്റെ വിവരണങ്ങൾ, ബാക്കി വിവരണങ്ങൾ നമുക്ക് വിവരിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.